സുഹൃത്തുക്കളെ, വളരെ ക്യുക്കായിട്ടൊരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഹാംസ്ട്രിങ് ഇഞ്ചുറിയുമായിട്ട് അതേപോലെ തന്നെ ഗ്രോയിൻ ഇഞ്ചുറിയുമായിട്ട് ബന്ധപ്പെട്ട്. പരമാവധി റെസ്റ്റ് എടുക്കുക, നിങ്ങൾക്ക് നല്ല പെയിൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ ഹെൽപ്പ് ചോദിക്കുക. അവരാണിത് പ്രോപ്പർലി ഐഡന്റിഫൈ ചെയ്യുക. എല്ലാ ആളുകൾക്കും ഇഞ്ചുറീസ് പറ്റുന്നുണ്ട്. സോ ഇതിങ്ങനെ 100% നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റിക്കോളുന്നില്ല. പക്ഷേ നമുക്ക് ചില പ്രിവെൻറ്റേറ്റീവ് ആയിട്ടുള്ള സ്ട്രെച്ചുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത്തരം ഇഞ്ചുറികൾ വരുന്നത് നമ്മുടെ ഹിപ്പ് മൊബിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമ്മുടെ ഹിപ്പ് ഏരിയ ഉണ്ടല്ലോ, ഈ ഭാഗത്തുള്ള ഒരുപാട് മസിലുകളുണ്ട്. ഈ മസിലുകളിൽ കൃത്യമായിട്ട് സ്ട്രെച്ചാവാതിരിക്കുമ്പോഴൊക്കെയാണ് സാധാരണ ഈ ഇഞ്ചുറി പ്രശ്നങ്ങൾ വരാറുള്ളത്. ഒരു ബോള് കിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മൂവ്മെൻറ്റുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഈ ഹിപ്പിൻ്റെ ഫ്ലെക്ഷൻ വരുന്നുണ്ട്, എക്സ്റ്റെൻഷൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ അഡക്ഷൻ വരുന്നുണ്ട്, ഈ ഭാഗമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഈ മസിലുകളൊക്കെ നല്ല ഫ്രീ ആയിട്ട് വരണം, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു മൂവ്മെൻറ്റ് പ്രോപ്പർലി വരാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ സ്പ്രിൻ്റൊക്കെ ചെയ്യുമ്പോൾ, സ്പ്രിൻ്റ് ചെയ്യുമ്പോഴാണ് പൊതുവേ നമുക്ക് ഹാംസ്ട്രിങ് ഫുള്ളാവാറുള്ളത്, അല്ലെങ്കിൽ ഇഞ്ചുറി ആവാറുള്ളത്. നമ്മുടെ ഹിപ്പ് ഭാഗത്തിന് മൊബിലിറ്റി കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഹാംസ്ട്രിങ് അധികമായിട്ട് ജോലി ചെയ്യേണ്ടി വരും. അങ്ങനെ അധികം ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പുള്ളി വരും, ഇവിടെ ഇഞ്ചുറി വരും. ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില എക്സസൈസുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക, സ്ട്രെച്ചുകൾ, അതേപോലെ അത് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം റിലീസ് ചെയ്തിട്ട് പിന്നെ അടുത്ത കാല് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, കളി കഴിഞ്ഞിട്ടാണ് ഈ സ്ട്രെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഒരു 10-15 seconds ഒക്കെ ഹോൾഡ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സൈഡിലേക്കാണ്. അപ്പം ഈ ഭാഗത്തുള്ള എല്ലാ മസിൽസിനെയും സ്ട്രെച്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇവിടെയാണ് സ്ട്രെച്ച് വരുന്നത് കേട്ടോ. സ്റ്റാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രെച്ചുകളാണ് കേട്ടോ ഇത്. സ്റ്റാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രെച്ചുകളാണ് കേട്ടോ ഇത്. സ്റ്റാറ്റിക്കായിട്ട് നിങ്ങൾ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക കുറച്ച് നേരം. ഒരു കളിക്ക് ശേഷം ഒരു 10-15 seconds ഒക്കെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിപ്പ് മൊബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ പറ്റും. മാത്രമല്ല ഒരുപാട് ഇഞ്ചുറീസിന് നിങ്ങൾക്ക് തടയാൻ പറ്റും ചെയ്യും. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള മൊബിലിറ്റി എക്സസൈസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനൊരു 4-5 എണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. കളിക്ക് മുമ്പ് ചെയ്യേണ്ട സ്ട്രെച്ചുകളും അതേപോലെ കളിക്ക് ശേഷം ചെയ്യേണ്ട സ്ട്രെച്ചുകളും. കളിക്ക് മുമ്പാകുമ്പോൾ നമ്മൾ ഡൈനാമിക് സ്ട്രെച്ചുകളാണ് ചെയ്യുക, കളിക്ക് ശേഷമാകുമ്പോൾ സ്റ്റാറ്റിംഗ് സ്ട്രെച്ചുകളാണ് നമ്മൾ ചെയ്യുക. എല്ലാം കൂടി ചെയ്തിട്ട് സമയം കളയരുത് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളതുപോലെ ഓർമ്മിപ്പിക്കുകയാണ്.